ഇപ്പോ ശരത്ചന്ദ്ര പ്രസാദ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ശരത്ചന്ദ്ര പ്രസാദ് ബിജെപിയിലേക്ക് പോകുമെന്നുള്ള വാർത്തയുണ്ടായിരുന്നു, പക്ഷേ അത് നിഷേധിക്കുകയാണ് ശ്രീ ശരത്ചന്ദ്ര പ്രസാദ്. ശരത്ചന്ദ്ര പ്രസാദ് കഴക്കൂട്ടത്ത് ബിജെപി സ്ഥാനാർത്ഥി. ഞാൻ എന്റെ പാർട്ടിക്ക് വേണ്ടി, ഈ പാർട്ടിക്ക് വേണ്ടി ചോരവിടുന്ന എത്ര പേരാ കോൺഗ്രസ് പാർട്ടിയുള്ളത്? ഞാൻ കെ പി സി സി ഭാരവാഹി 28 കൊല്ലമായി കെ പി സി ഭാരവാഹിയാണ്. ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടി അല്ല, എന്റെ വീട്ടിലെ വസ്തു തർക്കത്തിന് വേണ്ടിയല്ല എന്നെ മാർഷിച്ചാർ കൊല്ലാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഈ വാസ്തവത്തിൽ ചോദ്യം ചോദിക്കുമ്പോഴും മടുവർ പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ഒരു ആത്മരോഷമാണ്. എന്തൊരു നാണക്കേടാണ്! എന്നെ സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹിച്ച ശരിയാണ്. അത് ഈ പാർട്ടി ഞാൻ 91 എം എൽ എ ആയി, 96 വീണ്ടും സ്ഥാനാർത്ഥിയായി, പിന്നെ 20 കൊല്ലം ഞാൻ സ്ഥാനാർത്ഥി ആയില്ലല്ലോ, കഴിഞ്ഞ കൊല്ലമല്ലേ ആയത്. എന്നിട്ട് ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടിയല്ല പ്രവർത്തിച്ചത്. ഞാൻ ഒരു നേതാവിൻ്റെയും ബഹുമാനരായ പിതാക്കന്മാരെ കണ്ട് കോൺഗ്രസ് ആയതല്ല. ഞാൻ എൻ്റെ അച്ഛനമ്മമാരെ കണ്ട് മഹാത്മാഗാന്ധി എൻ്റെ വികാരമാണ്, ഇന്ദിരാഗാന്ധി എൻ്റെ പ്രചോദനമാണ്, കെ കരുണാകരൻ എൻ്റെ രാഷ്ട്രീയ ഗുരുവാണ്. അവരുടെ ചിന്തയാണ് എൻ്റെ ഹൃദയത്തിൽ. എന്നെ കോൺഗ്രസ് അല്ലെന്ന് പറയാ, ഇന്ന് ഈ കോൺഗ്രസ് പാർട്ടി ഇന്ത്യയിൽ ആരുമില്ല. ആര് പോയാലും അവസാനം വരെ ശരത്ചന്ദ്ര പ്രസാദിൻ്റെ ചോര ജീവൻ തുടിക്കുന്ന കോൺഗ്രസ്സാണ്. എൻ്റെ ശരീരത്തിൽ വാരിക്കുന്തം കുത്തിയിറക്കിയപ്പോഴും ഞാൻ വിളിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, കെ എസ് യു സിന്ദാബാദാണ്. ഇത് പറയുന്നവർക്കൊക്കെ ദൈവം കൊടുക്കും, അത്രയേ ഉള്ളൂ. വേറെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നേതാവിൻ്റെ ആഫീസിലെ ഒരുത്തൻ, അതെ എൻ്റെ നേതാവ് ആഫീസിലെ ഒരുത്തൻ, അവന് വേണ്ടപ്പെട്ട ഒരുത്തനെ സ്ഥാനാർത്ഥിയാക്കാൻ എന്നെ അപമാനിക്കാൻ വേണ്ടിയാണ്. അത് അതിന് അതിൻ്റെതായ പ്രതിവിധി പിന്നീട് ഉണ്ടാവും. വേറെ ഒരു ചോദ്യം കാര്യം ഇല്ലാത്തൊരു ചോദ്യം ചോദിക്കുന്നതിനാ ഞാൻ എന്നോട് ഒറ്റ ചോദ്യം ചോദിച്ചു, ശരത്ചന്ദ്ര പ്രസാദ് കോൺഗ്രസ്സാ? ഈ ചോര കോൺഗ്രസിന് വേണ്ടിയുള്ളതാണ്. യെസ്, ശരത്ചന്ദ്ര പ്രസാദ് ഖണ്ഡിതമായി അക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നു. പഴയ കെ എസ് യു നേതാവ്, യൂത്ത് കോൺഗ്രസ് നേതാവ് കരുണാകരന്റെ അരുമ ശിഷ്യൻ ടി ശരത്ചന്ദ്ര പ്രസാദ് ബി ജെ പിയിലേക്ക് പോയി കോഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നുള്ള ആശങ്കയ്ക്ക് അവസാനമായിരിക്കുന്നു. ഞാൻ കോൺഗ്രസ്സാണ്, എൻ്റെ ചോര കോൺഗ്രസ്സാണ് എന്ന് ശ്രീ ടി ശരത്ചന്ദ്ര പ്രസാദ് പറയുന്നു. ഇത്രയും ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന കോൺഗ്രസ്സുകാർ അപൂർവമാണ് എന്നിരിക്കെ, എന്തായാലും ശരത്ചന്ദ്ര പ്രസാദിൻ്റെ വാക്കുകൾ നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. എൻ്റെ നേതാവിൻ്റെ ഓഫീസിലെ ഒരാളാണ് താൻ ബി ജെ പിയിലേക്ക് പോകും എന്ന് പ്രചരിപ്പിച്ചത് എന്ന് പറയുന്നു. അതായത് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ആഫീസിലെ ഒരാളാണ് തനിക്കെതിരായിട്ടുള്ള പ്രചരണം നടത്തുന്നത്. അത് അയാൾക്ക് താല്പര്യമുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ആയിരുന്നു എന്നുള്ള കാരണവും ശരത്ചന്ദ്ര പ്രസാദ് പറയുന്നു.